ഹായ്, ഞാൻ ശ്രേയ. നിങ്ങൾക്ക് കഥ വളരെ ഇഷ്ടമല്ലേ? ഞാൻ മിസ്റ്റർ റീത്തയുടെ കഥയാണ് നിങ്ങളോട് പറയുന്നത്. ഇറ്റലിയിലെ റൊക്കോപൊറോണ എന്ന ഗ്രാമത്തിൽ 1386 മിസ്റ്റർ റീത്ത ജനിച്ചത്. ദൈവഭക്തരായിരുന്ന അന്റോണിയോയുടെയും അമാത്ത ഫെറിയുടെയും നീണ്ട കാലത്തെ പ്രാർത്ഥനയ്ക്ക് കാത്തിരിപ്പിനുമൊടുവിൽ ദൈവം നൽകിയ ഏക പുത്രിയായിരുന്നു റീത്ത. അവൾ ജനിക്കുമ്പോൾ അമാത്തയ്ക്ക് ഏകദേശം 60 വയസ്സ് പ്രായമുണ്ടായിരുന്നു. അവരുടെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. അസഹിഷ്ണു, അഹങ്കാരിയും മദ്യപാനിയുമായിരുന്ന ഹെഡിനാൽ റീത്തയെ കഠിനമായി മർദ്ദിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ സമാധാനമെന്തെന്ന് അവൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ റീത്ത എല്ലാം ക്ഷമയോടെ സഹിക്കുകയും തൻ്റെ ഭർത്താവിൻ്റെ മാനസാന്തരത്തിനായി കണ്ണീരോടെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അവസാനം റീത്തയുടെ ഉപവാസവും പ്രാർത്ഥനയുമെല്ലാം ഫലം കണ്ടു. അദ്ദേഹം പുതിയൊരു മനുഷ്യനായി. അയാൾ തൻ്റെ ഭാര്യയെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും തുടങ്ങി. അവർക്ക് ജോൺ, പോൾ എന്നിങ്ങനെ 2 പുത്രന്മാർ ജനിച്ചു. 1442 ഈശോമിശിഹായുടെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ പീഡാനുഭവത്തിൻ്റെ ഒരു ഭാഗം തനിക്ക് നൽകണമെന്ന് റീത്ത പ്രാർത്ഥിച്ചു. ഉടൻ തന്നെ ഒരു മുള്ള വിശുദ്ധയുടെ നെറ്റിയിൽ തുളച്ചു കയറ്റി. ആ മുറിവ് റീത്തയുടെ മരണം വരെ ഉണങ്ങാതെ നിലനിന്നു. പലപ്പോഴും ആ മുറിവിൽ നിന്ന് ദുർഗന്ധം വമിച്ചിരുന്നു. 1457 മെയ് 22 റീത്ത തൻ്റെ നിത്യസമ്മാനത്തിനായി സ്വർഗത്തിലേക്ക് പറന്നുയർന്നു. ഈ സമയത്ത് കാഷിയായിലെയും സമീപ പ്രദേശങ്ങളിലെയും പള്ളിമണികൾ തനിയെ മുഴങ്ങി. റീത്തയുടെ പൂജ്യ ശരീരം ഇന്നും അഴുകാതെ തന്നെയായിരിക്കുന്നു. താങ്ക് യു.